ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഒരു കിഡ് ബ്രീഡർ. അപ്പോൾ നമ്മൾ കുറേ ഏകദേശം ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് ഒരു വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലോഫ്റ്റിൻ്റെ അപ്ഡേറ്റ് ആണ്. നമ്മൾ കുറേ കൂടെ ലോഫ്റ്റ് കുറച്ചും കൂടെ സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒന്നേക്കാളും ഒരു ഷെഡ് ഉള്ളിലാക്കി ചെയ്തിട്ടുണ്ട്. അതുപോലെ പുതിയ ബേഡ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ലോഫ്റ്റിലേക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ലോഫ്റ്റിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഏകദേശം എൻ്റെ ഒരു ഐഡിയ നോക്കുകയാണെങ്കിൽ ഞാൻ വിചാരിച്ച പോലെ എല്ലാം ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലോഫ്റ്റിൻ്റെ പണി ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ഈ ലോഫ്റ്റിൻ്റെ ഇങ്ങനെയുള്ള ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു സ്റ്റേജിൽ എത്താൻ വേണ്ടി ഏകദേശം ഒരു 10 മാസം അടുപ്പിച്ചായി, 10-11 മാസം അടുപ്പിച്ചായി ഇങ്ങനെ ആക്കാൻ വേണ്ടി. കാര്യം നമ്മുടെ ക്യാഷ് കിട്ടുന്ന അനുസരിച്ചാണ് ആ ഒരു സെറ്റപ്പിലായിട്ട് ഈ ഒരു സെറ്റപ്പിൽ ഇപ്പോൾ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനാണ് ഈ നെറ്റ് കാര്യങ്ങളെല്ലാം, ഇത് നമ്മുടെ ഗ്രീൻ മെഷാണ്. അത്യാവശ്യം ഏകദേശം കൂടിപ്പോയാൽ നല്ല മഴയെല്ലാം നനയാതെ കിടക്കുകയാണെങ്കിൽ ഒരു 2-2.5 വർഷം വരെ പോകും. അഥവാ മഴയൊക്കെ നനഞ്ഞ് നിൽക്കുകയാണെങ്കിൽ മാക്സിമം ഒരു 1.5 വർഷം ആകുമ്പോൾ ഇത് ചിലപ്പം പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ നമ്മളെ ഇന്ന് പിഞ്ചസും അതുപോലെ ലവ് ബേഡൊക്കെ പറന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് കൂടെയാണ് ഞാൻ പിന്നെ എന്തായാലും ഈ ഒരു ഇപ്പോൾ നമുക്ക് 1500 രൂപയാണ് ഈ ഒരു നെറ്റ് ഒരു റോള് വാങ്ങാൻ. 1350 രൂപയാണ് ആയിട്ടുള്ള ഈ ഒരു അറേഞ്ച് മെഷീൻ്റെ ഈ ഒരു റോള് വാങ്ങിച്ച് ബാക്കിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രെയിം ചെയ്യുന്ന കാര്യം ഞാൻ ഒറ്റയ്ക്ക് ചെയ്തതായതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു സെറ്റപ്പ് ഇല്ലായിരുന്നു. ഏകദേശം നെറ്റ് പിടിച്ച് ചെയ്തതെല്ലാം ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനനുസരിച്ച് വീഡിയോ എടുക്കാനുള്ള ഒരു സെറ്റപ്പ് നമുക്ക് എന്തായാലും ഇല്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട്. ഇപ്പോൾ കുറച്ചും കൂടെ കംഫർട്ടാണ് കഴിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫിഞ്ചസിൽ നിന്ന് തന്നെ നമുക്ക് 2 പ്രാവശ്യമായിട്ട് ഇതിൽ നിന്ന് നമ്മുടെ ഫിഞ്ചസ് ഇതിൽ നിന്ന് പറന്നു പോയിട്ട് രണ്ടാമത് പിടിച്ചാണ്. ഒരെണ്ണം നമ്മളെ നിന്ന് പറന്നു പോയി. അതുപോലെ തന്നെ നമ്മുടെ ലവ് ബേഡിൻ്റെ കാര്യമായാലും ശരി, നമ്മുടെ കയ്യിൽ നിന്ന് പറന്ന് പോയിട്ടുള്ള ബേഡാണ് ഇത്. ഒരാൾ നമ്മളെ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയാണ് ഇതും കൂടെ പോയപ്പോഴാണ് ഞാൻ പിന്നെ എന്തായാലും ഈ ഷെഡ് പോലെ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും അത്യാവശ്യം എനിക്ക് വലിയ ഒരു ആശ്വാസമാണ് ഇപ്പോൾ ഈ ഒരു കേജ് ചെയ്തത്. അപ്പോൾ എന്തായാലും വേറെ പ്രത്യേകിച്ച് ഈ ഒരു സെറ്റപ്പ് മൊത്തം ആക്കിയെടുക്കാൻ എനിക്ക് ഏകദേശം ഒരു പണിക്കൂലി എന്ന് പറഞ്ഞാൽ ഈ വെൽഡിങ്ങിന് ഫ്രെയിം ചെയ്യാൻ ഏകദേശം ഒരു 3/4 മണിക്കൂർ എടുത്തുള്ള ഒരു ചേട്ടൻ വന്ന് ചെയ്ത് തന്നിട്ട് എല്ലാം കൂടെ ചേർത്ത് മെഷും കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് ഇപ്പോൾ എനിക്ക് ആയിട്ടുള്ള ഏകദേശം ഒരു 3000 രൂപയ്ക്കകത്ത് ആയിട്ടുണ്ട് ഈ ഒരു സെറ്റപ്പ് ആക്കി എടുക്കാൻ വേണ്ടി. കാര്യം മുകളിലെല്ലാം അടച്ചിട്ടുണ്ട്. മുകളിൽ ബേഡ് എന്തായാലും ഇനി പുറത്ത് പോകില്ല, വെളിയിൽ നിന്ന് എന്തായാലും അകത്തും കയറാൻ ചാൻസ് ഇല്ല. ഇനി എനിക്ക് അടയ്ക്കാനുള്ള ഈ ഒരു അടിഭാഗത്ത് മാത്രം എനിക്ക് കുറച്ച് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്, അതും കൂടെ ഉള്ളൂ. പിന്നെ വേറെ എന്തായാലും എലി കാര്യങ്ങൾ എന്തായാലും ഇതിൻ്റെ അകത്ത് കയറില്ല. അപ്പം അങ്ങനെ അത് വലിയ സന്തോഷമായി. അപ്പോൾ നമുക്ക് നോക്കാനുള്ള നമ്മളെ ഫാൻറ്റയിലാണ് ഫസ്റ്റ്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കും നമ്മളതിലെടുത്ത ആദ്യത്തെ ഫാൻറ്റയിൽ ഫസ്റ്റ് എഗ്ഗിങ് ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് എഗ്ഗിങ് ആയതുകൊണ്ട് തന്നെ റിസൾട്ട് കാണുമെന്ന് എനിക്ക് ഡൗട്ടായിരുന്നു. പക്ഷേ റിസൾട്ട് ഉണ്ടായിരുന്നു. പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് എഗ്ഗ് ഒരെണ്ണം ഇതിൻ്റെ ബൂട്ടിലിരുന്ന് തറയിൽ വീഴുന്ന് പൊട്ടി. അങ്ങനെ നമുക്കൊരു എഗ്ഗ് പോയി. അങ്ങനെ അതിന് ശേഷമാണ് ഞാൻ എല്ലാം അറ്റം വരെ, നമുക്ക് ആ കാലിൻ്റെ സൈഡ് കാണുന്ന നിങ്ങൾക്കറിയാം, മാക്സിമം മുകളറ്റം വരെ ഞാൻ എല്ലാ ബൂട്ടും കട്ട് ചെയ്ത് വിട്ട്. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ചിക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് ഏകദേശം ഒരു 2-3 ദിവസമായി ഇറങ്ങിയിട്ട് ഫസ്റ്റ് കുഞ്ഞാണ് നമുക്കിവിടെ ഇറങ്ങിയ ഫാൻറ്റയിലിൻ്റെ ഇവരുടെ ഫസ്റ്റ് എഗ്ഗിങ്ങും അതുപോലെ തന്നെ ഫസ്റ്റ് ചിക്കാണ് ഫാൻറ്റയിലിൻ്റെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ വലിയ സന്തോഷം. അപ്പോൾ ഇവരുടെ കാര്യം സെറ്റായിട്ടുണ്ട്. ഏകദേശം ഇത് മെയിൽ, ഇത് ഫീമെയിലാണ്. പിന്നെ വന്നിട്ട് നമ്മുടെ ബോണ്ടഡ് ബേഡാണ്. നമ്മളിവിടെ നമ്മൾ സെറ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ ആദ്യം എടുത്ത ബേഡാണ്. അതുകൊണ്ട് ഇവരെ ഞാൻ ഇതുവരെയും കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കാനും പോകുന്നില്ല. അപ്പോൾ ഇവരുടെ രണ്ടാമത്തെ എഗ്ഗിങ് ആണ്, ഇവരുടെ സെക്കൻഡ് എഗ്ഗിങ് ആണ്. അപ്പോൾ അവരുടെ റിസൾട്ട് നോക്കേണ്ട കാര്യമില്ല, അവരെന്തായാലും റിസൾട്ട് കാണും. അതുകൊണ്ട് പുള്ളി കാണാൻ ഭയങ്കര ടെററാണ്. അതുകൊണ്ട് ഇവരുടെ ഫസ്റ്റ് ചിക്കാണ്. നമ്മളിവിടെ ലോഫ്റ്റിലെ ഫസ്റ്റ് ഇറങ്ങിയ കുഞ്ഞുങ്ങളാണിത്. നമ്മൾ മേളിൽ കണ്ട ഈ ബേഡിൻ്റെ ഫസ്റ്റ് ക്ലച്ച് കുഞ്ഞുങ്ങളാണ് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. ഓക്കെ, ഒരാൾ ഫുൾ ബ്ലാക്കാണ് കേട്ടോ, ഒരാൾ ഫുൾ വൈറ്റാണ് മെയിലിനെ പോലെ. പക്ഷെ ഇതിന് ക്യാപ്പ് വന്നിട്ടുണ്ട്, ചെറിയൊരു പോയിന്റ് ക്യാപ്പ് വന്നിട്ടുണ്ട്. പോയിന്റ് ക്യാപ്പ് ഇതിൽ ഇവർക്ക് കണ്ടവർക്കില്ല. പിന്നെ ഇതെങ്ങനെയാണ് വന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവരാണ് നമ്മുടെ ലോഫ്റ്റിലെ ഫസ്റ്റ്
ചിക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഓക്കെ, അടുത്ത് നമുക്ക് വന്നിട്ടുള്ള ഇത് നമ്മുടെ സാറ്റിനാണ് കേട്ടോ. സാറ്റിന് അത്യാവശ്യം കല്ലി ഫില്ലായി വരുന്നുണ്ട്. ലാസ്റ്റ് 9 ആണെന്ന് തോന്നുന്നു, 9 കല്ലി കംപ്ലീറ്റ് ആയെന്നാണ് എൻ്റെ ഒരു നിഗമനം. 2 മെയിൽ ആവാനാണ് ചാൻസ് എന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. അതിനി എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല. ഇനി എന്തായാലും മിക്കവാറും ഒരു മെയിൽ കൺഫേം ആണ്, ഇനി ഒരാളതും കൂടെ കൺഫേം ആക്കാനുള്ളൂ. അപ്പോൾ ഇവരങ്ങനെ ഇതെല്ലാം നമ്മൾ SNS ലോഫ്റ്റിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇതും നമ്മൾ SNS ലോഫ്റ്റിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ പുതിയ ബേഡ്. ഇവരാണ് നമ്മുടെ പുതിയ ബേഡ്. ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ, ഇന്നലെ നല്ല വൈകിയാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഇവരാണ് നമ്മുടെ പുതിയ ബേഡ്. ഇതിൻ്റെ വേറെ എന്തോ ആണ് ഇതിന് പേര് പറയുന്നത്. അമേരിക്കൻ ഹോം പറഞ്ഞ് ഈ ബേഡിന് പേരുണ്ട്. വേറെ ഏതോ പേര് ആ ചേട്ടൻ പറഞ്ഞു, പക്ഷേ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇവരും ഏകദേശം 4 കല്ലിയാണ്. ഭയങ്കര പേടിയാണ് അവർക്ക്, ഭയങ്കര ആക്റ്റീവാണ് അവർ. ഇത് ഒരു മെയിൽ കൺഫേം ആണ്, ഒരു ഫീമെയിൽ കൺഫേം ആയിട്ടില്ല. SNS അവരുടെ റിങ് തന്നെയാണ് കിടക്കുന്നത്. ഇവരാണ് നമ്മുടെ പുതിയ പ്രാവ്, നമ്മുടെ ഈ ലോഫ്റ്റിലെ നമ്മുടെ ഇവിടുത്തെ അടുത്ത ആൾക്കാരാണ് മുയൽക്കുട്ടന്മാർ. അപ്പോൾ ഇതെല്ലാം ഫീമെയിലാണെന്നാണ് തോന്നുന്നത് കേട്ടോ. വെയിറ്റിംഗ് ഒക്കെ അവർ റെസ്റ്റ് എടുത്ത് കിടക്കുകയാണ്. അതുപോലെ ഒരാളിരിക്കുന്ന അതും ഫീമെയിലാണ്. പുള്ളിക്കാരൻ എന്നെ ഭയങ്കര പേടിയാണ്. ഞാൻ തുറന്നു കഴിഞ്ഞാൽ ഓടിച്ചൊന്ന് അവിടെ ഇരിക്കും. ഞാൻ എപ്പോഴും അവർ പിടിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ഇപ്പോഴത്തെ ലോഫ്റ്റിൻ്റെ ഒരു കണ്ടീഷൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ലോഫ്റ്റിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ വന്നിട്ട്. നമ്മളിനി കുറച്ച് ബേഡ് കാര്യങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ കോളേജിലും കൂടെ പോകുന്നുള്ളതുകൊണ്ടാണ് എനിക്കിപ്പോൾ വീഡിയോസ് നമ്മുടെ ലോഫ്റ്റ് വിസിറ്റ് ചെയ്ത് കൂടുതൽ വീഡിയോസ് ഇടാൻ പറ്റാതെ. അപ്പോൾ അടുത്ത ഞായറാഴ്ച തൊട്ട് അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വരും. പിന്നെ നമുക്ക് വന്നിട്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.